നമസ്കാരം. വീട്ടുരുചികളിലേക്ക് സ്വാഗതം. ഇന്നിവിടെ നമ്മൾ ചെയ്യാൻ പോകുന്നത് സിലോപ്പി കൊണ്ടുള്ള ഒരു കറിയും ഒരു ഫ്രൈയുമാണ്. സിലോപ്പി വലുതും ചെറുതുമായിട്ട് 6 എണ്ണം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വെട്ടി ക്ലീൻ ചെയ്തെടുത്തുകൊണ്ട് വരാം. മീനെല്ലാം വെട്ടി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് 4 എണ്ണം ഫ്രൈ ചെയ്യാനും 2 വലുത് കറി വയ്ക്കാനുമായിട്ട് എടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് ചെറുതായിട്ട് വരഞ്ഞെടുക്കാം. ഇതിൽ ഏറ്റവും ചെറുതൊരെണ്ണം നമ്മൾ മുറിക്കാതെയാണ് വയ്ക്കുന്നത്. ബാക്കി 3 എണ്ണം 2ആയിട്ട് മുറിച്ചാണ് നമ്മൾ ഫ്രൈ ചെയ്യാനെടുക്കുന്നത്. സിലോപ്പി നമുക്ക് എളുപ്പം ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് ചെറിയ ചൂടുവെള്ളത്തിൽ കുറച്ച് ഉപ്പും വാളംപുളിയും കൂടി ഇട്ട് ഇത് ഉരച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പം ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. കറി വയ്ക്കാനായിട്ട് എടുത്ത മീൻ വലുതായതുകൊണ്ട് നമുക്ക് 3ആയിട്ട് മുറിച്ചെടുക്കാം. മുറിച്ചെടുത്ത മീൻ നമുക്ക് ഉളുമ്പ് ചുവക്കാതിരിക്കാനായിട്ട് കുറച്ച് വെള്ളത്തിലിട്ട് വയ്ക്കാം. മുറിച്ച് വെള്ളത്തിലിട്ടിരിക്കുന്ന കഷ്ണത്തിൽ നിന്നും വറുക്കാനുള്ളത് മാത്രം നമുക്ക് പിഴിഞ്ഞൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി നമുക്ക് വറുക്കാനായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. ഒരു പരന്ന പാത്രത്തിലോട്ട് 2 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇത് കാശ്മീരി മുളകും സാദാ മുളകും കൂടി പൊടിപ്പിച്ചതാണ്. ഇനി 3/4 സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇനി ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു 1/2 സ്പൂണോളം ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുക. ഇനി ഒരു നാരങ്ങ എടുത്ത് നാരങ്ങയുടെ നീര് പിഴിഞ്ഞൊഴിക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് അല്പാൽപ്പം വെള്ളം ഒഴിച്ച് ഒരു കുഴമ്പ് രൂപത്തിലാക്കിയെടുക്കാം. അരപ്പിന് അധികം വെള്ളം കൂടരുതും. വെള്ളം കൂടിയെന്നാൽ നമ്മൾ മീൻ പെരട്ടുമ്പോൾ മീനേൽ അരപ്പ് പിടിക്കാണ്ട് വരും. ഈ പരുവത്തിന് വേണം നമ്മൾ അരപ്പ് റെഡിയാക്കാൻ. ഇനി നമുക്ക് ഓരോ മീനും എടുത്ത് അരപ്പ് മീനിലോട്ട് തേച്ച് പിടിപ്പിക്കാം. മീനിൻ്റെ എല്ലാ വശത്തും നല്ലതുപോലെ അരപ്പ് തേച്ച് പിടിപ്പിച്ചിട്ട് നമുക്കൊരു 15 മിനിറ്റ് തൊട്ട് ഒരു 30 മിനിറ്റ് വരെ നമുക്ക് മീൻ മാറ്റി വയ്ക്കാം. മീനേൽ അരപ്പ് പിടിക്കുന്ന സമയം കൊണ്ട് മീൻകറി നമുക്ക് റെഡിയാക്കാം. സിലോപ്പിയ കറി വയ്ക്കാനായിട്ട് കുറച്ച് ചുമന്നുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും 2 പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി കൊണ്ടുവരാം. ഇഞ്ചിയും പച്ചമുളകും വലുതായതുകൊണ്ട് നമുക്ക് 2-3 പീസായിട്ട് മുറിച്ചെടുക്കാം. അതുപോലെ തന്നെ ഉള്ളിയും വലുതായതുകൊണ്ട് നമുക്ക് ചെറുതായിട്ടും മുറിച്ചെടുക്കാം. സിലോപ്പിയ ഒരു ചെറിയ മധുരമുള്ളൊരു മീനാണ്. അതുകൊണ്ട് നമ്മളത് കറി വയ്ക്കുമ്പോഴത്തേക്കും സവോള ചേർക്കണതിനേക്കാൾ നല്ലത് ചെറിയ ഉള്ളി ചേർക്കണതാണ്. ഇതെല്ലാം നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ഇഞ്ചി ചതച്ചെടുക്കാം. അടുത്തത് നമുക്ക് പച്ചമുളക് ചതച്ചെടുക്കാം. ഉള്ളി മുഴുവനും ഇട്ട് ചതച്ചെന്നാൽ തെറിച്ച് പോണത് കൊണ്ട് ഒരു 2-3 പ്രാവശ്യമായിട്ടിട്ട് ചതച്ചെടുക്കുക. ചതച്ചെടുക്കാൻ പറ്റാത്തവരാണെങ്കിൽ നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് തിരിച്ചെടുത്താൽ മതി. ഒരു 3 കഷ്ണം കുടംപുളി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് നല്ലതുപോലെ കഴുകി വെള്ളം ഒഴിച്ച് വയ്ക്കാം. മീൻകറി വയ്ക്കാനുള്ള ചട്ടിയിലോട്ട് ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. 1 സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ഞാൻ 2.5 സ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് മുളക് പൊടി കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യുക. അത് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. ഇനി ഒരു 3/4 സ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ചതച്ച് വെച്ചിരിക്കണ ഇഞ്ചി ചേർത്ത് കൊടുക്കുക. ഇനി മുളക് ചതച്ചത് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ചതച്ച് വെച്ചിരിക്കണ ഉള്ളി ചേർത്ത് കൊടുക്കുക. ഇനി 1 സ്പൂൺ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് ഒരു 3 സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർക്കുന്നുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില കൂടി ചേർക്കാം.
ഇതെല്ലാം കൂടി കൈകൊണ്ട് നല്ലതുപോലെ തിരുമ്മി മിക്സ് ചെയ്തെടുക്കാം. എടുത്തു വെച്ചിരിക്കുന്ന പുളിയും വെള്ളവും കൂടി അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അത് കഴിഞ്ഞ് മീനും മുങ്ങിക്കിടക്കാൻ പരുവത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. കപ്പയുടെയും ചോറിൻ്റെയും കൂടെ കഴിക്കാൻ എരിവും പുളിയുമുള്ള നല്ല ചാറോട് കൂടിയ ഒരു മീൻ കറിയായിരിക്കും ഇത്. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുത്തിട്ട് കഴുകി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഇതിലോട്ട് പെറുക്കി വെച്ച് കൊടുക്കാം. ഇനി സ്റ്റൗ കത്തിച്ചിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് തിളക്കാനായിട്ട് വയ്ക്കാം. മീൻ പുരട്ടി വെച്ചിട്ട് 10-20 മിനിറ്റ് ആയിട്ടുണ്ട്. കറി തിളക്കണ സമയം കൊണ്ട് നമുക്ക് മീൻ വറുക്കാനായിട്ട് വയ്ക്കാം. പാനിലോട്ട് മീൻ വറുക്കാൻ ആവശ്യമുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് പുരട്ടി വെച്ചിരിക്കുന്ന മീൻ ഓരോന്നായിട്ട് ഇതിലോട്ട് വെച്ച് കൊടുക്കാം. വറുക്കാനിട്ട മീൻ ചെറിയ തീയിൽ കിടന്നൊന്ന് മുരിയട്ടെ. അപ്പോഴത്തേക്ക് നമ്മുടെ കറി ഒന്ന് തിളച്ചാന്ന് നോക്കാം. കറി നല്ലതുപോലെ തിളക്കണുണ്ട്. ഇനി നമുക്കിതൊന്ന് പതിയെ ചുറ്റിച്ചു കൊടുക്കാം. കയ്യിലിട്ട് ഇളക്കിയെന്ന മീൻ പൊടിഞ്ഞു പോകും. ഇനി നമുക്ക് തീ കുറച്ച് വെച്ച് ഒന്ന് പറ്റാനായിട്ട് വയ്ക്കാം. വറുക്കാനിട്ട മീനെല്ലാം ഒരു വശം മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി ചെറിയ തീയിലാക്കി ഈ വശം കൂടി ഒന്ന് നമുക്ക് മൊരിച്ചെടുക്കാം. കറി ഏകദേശം പകുതിയോളം പറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു 3-4 സ്പൂൺ പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ചെറിയ തീയിൽ കിടന്ന് തന്നെ ഒന്നുകൂടി പറ്റട്ടെ. വറുക്കാനിട്ട മീനിൻ്റെ 2 വശവും മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ബാക്കിയിരിക്കുന്ന മീൻ വറുക്കാനായിട്ട് പാനിലോട്ട് കുറച്ച് എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് ബാക്കി പുരട്ടി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ കൂടി വെച്ച് കൊടുക്കാം. ഒരു വശം മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത വശം കൂടി ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. മീനിൻ്റെ 2 വശവും മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന പാത്രത്തിലോട്ട് മാറ്റാം. ഈ സമയം കൊണ്ട് കറി എന്തായെന്ന് നമുക്കൊന്ന് നോക്കാം. കറി നല്ലതുപോലെ പറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് ചാറ് നല്ലതുപോലെ കുറുകിയിട്ടുണ്ട്. അവസാനമായിട്ട് ഇതിലോട്ട് കുറച്ച് പച്ച കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കറി ഇറക്കി വയ്ക്കാം. നമ്മൾ വറുത്തെടുത്ത സിലോപ്പി ഫ്രൈ നല്ലതുപോലെ ഗാർണിഷ് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മീൻ കറിയും തണുത്തപ്പം നല്ലതുപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല കാണാൻ ഭംഗിയായിട്ടുണ്ട്. ഇതെല്ലാവരും ചെയ്തു നോക്കണം. അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ ഞങ്ങളെ അറിയിക്കുമല്ലോ. എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.